റോയൽ ട്രാവൻകൂർ നിധി ലിമിറ്റഡിന്റെ പയ്യന്നൂർ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നടന്നു. മാനേജിംഗ് ഡയറക്ടർ രാഹുൽ ചക്രപാണി ഉദ്ഘാടനം നിർവഹിച്ചു. പയ്യന്നൂർ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിന് എതിർവശത്ത് സിറ്റി സെന്റർ കോംപ്ലക്സിലാണ് പുതിയ ബ്രാഞ്ച് പ്രവർത്തനം തുടങ്ങിയത്. റോയൽ ട്രാവൻകൂർ നിധി ലിമിറ്റഡിന്റെ കണ്ണൂർ ജില്ലയിലെ രണ്ടാമത്തെ ബ്രാഞ്ചാണ് പയ്യന്നൂരിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. റോയൽ ട്രാവൻകൂർ നിധി ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ രാഹുൽ ചക്രപാണി ഉദ്ഘാടനം നിർവഹിച്ചു. ചാരിതാർത്ഥ്യമാർന്ന സേവനം നടത്തിയിട്ടാണ് റോയൽ ട്രാവൻകൂർ നിധി ഈ പയ്യന്നൂരിലെ മണ്ണിലേക്ക് കാല് വെച്ചിരിക്കുന്നത്. നമുക്കറിയാം ഇന്ന് നമ്മുടെ കേരള സർക്കാരിന്റെ തന്നെ ഒരു പ്രശംസയ്ക്ക് പാത്രമായിരിക്കുന്ന ഒരു നിധി കമ്പനിയാണ് നമ്മുടെ റോയൽ ട്രാവൻകൂർ നിധി കമ്പനി. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ കോവിഡ് കാലഘട്ടത്തിൽ ഏകദേശം 6,16,00,000 മൈക്രോ ഫിനാൻസ് ലോൺ കൊടുത്തിരിക്കുന്ന വലിയ ഒരു നിധി കമ്പനിയാണ്. നമുക്കറിയാം ഇന്ന് കേരള സർക്കാരിന്റെ അഫിലിയേഷനുള്ള 28 നിധി കമ്പനികളിൽ ഒന്നാണ് നമ്മുടെ നിധി കമ്പനി. അതൊക്കെ വലിയ ചാരിതാർത്ഥ്യമുള്ള ഒരു കാര്യമാണ്. അപ്പം അത്തരത്തിലുള്ള പ്രവർത്തന മികവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു നിധി കമ്പനി. ഏകദേശം കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ 7,90,000 രൂപയാണ് അറ്റ ലാഭം നമ്മുടെ കമ്പനി നേടിയിരിക്കുന്നത്. പയ്യന്നൂർ ബ്രാഞ്ച് മാനേജർ നിധിൻ നാഥ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മലബാർ മൾട്ടി അഗ്രോ സൊസൈറ്റി സിഇഒ സണ്ണി എബ്രഹാം, ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി റീജിയണൽ മാനേജർ രംന സബി സി കെ എന്നിവർ സംസാരിച്ചു. റോയൽ ട്രാവൻകൂർ നിധി ലിമിറ്റഡ് സീനിയർ മാനേജർ ജെറിൻ രാജും മാനേജിംഗ് ഡയറക്ടർ രാഹുൽ ചക്രപാണിയും ചേർന്ന് എടിഎം കാർഡ് പ്രകാശനം ചെയ്തു. പയ്യന്നൂർ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിന് എതിർവശത്ത് സിറ്റി സെന്റർ കോംപ്ലക്സിലാണ് പുതിയ ബ്രാഞ്ച് പ്രവർത്തനം തുടങ്ങിയത്. ദീപുമോൻ, എച്ച്ആർ മാനേജർ ജിതിൻ രാജ്, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് അനൂപ്, വാർഡ് കൌൺസിലർ ചിത്ര, ഹേമന്ത്, വരുൺ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ.